Railway Admithi case Lalu Prasad Yadavinum Kudumbathinum edire CBI punaranveshanam aarambichu. UPA sarkarinte kaalathe railway mantriyayirunna Lalu Prasad azhimathi nadathiyennayirunnu aaropanam. 2018-il CBI ee vishayathil prathamika anveshanam nadathiyengilum 2021-il anveshanam avasanippichirunnu. Jishnu Krishnan chernunde Delhiyil ninnum vivarangal nalkuvane. Jishnu, ee railway azhimathi case-il Lalu Prasad Yadavinum oppam kudumbathinum veendum kurukku murukukayalle ee CBI punaranveshanathilude. Rajani Tirchayam, Vivida Casegal, the Kalitita Kumbakono Kesumai Pantapata, Vivida Casegal, Jamin Neri Adatariana, Lalupasa, the other Jail Mojit and Itula, the Neparagiana, Railway Arimati Cases, CBA, Anishanam Pudder Arabic, the Idumai Pantapata Munba, the Nefair Registered Prathamic Anishanam, a CBA Bathu Dairno, and Alpinida, a case of Anishanam Avasan Pikin Regatta Maidu Dairno, Pinida Narthitula Parisho, the Nagal Kandatia, Telugu Radistana Telanipol, Railway Arimati Casil, Lalupasa, the other. Kudumbathinum edire ulla anveshanam, CBI punararambikkunnathu, 2004 muthal 2009 vare ulla kaalayalavil, athayathu UPA mantrisabhayude aadya kaalayalavil, railway mantriyayirunna Lalu Prasad Yadav, railwayil udyogarthikalkku joli nalkunnathine, udyogarthikalil ninnu azhimathiyayi allenkil kaikooliyayi avarude bhoomi ezhuthu vaangi ennulladana case, athayathu railwayil joli nalkunnathine, udyogarthikalil ninnu Lalu Prasad Yadav, thante kudumbangangaludeyum aniyayikaludeyum perilekku udyogarthikalil ninnu bhoomi ezhuthu vaangi എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കേസിന് ആസ്പദമായ സംഭവം ആദ്യഘട്ടത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും പിന്നീട് നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഡൽഹിയിലും പട്നയിലും ഗോപാൽഗഞ്ചിലുമുള്ള ലാലു പ്രസാദ് യാദവിന്റെയും ലാലു പ്രസാദിന്റെ മകൾ മിസ യാദവിന്റെയും വീടുകളിലും ഓഫീസുകളിലും നടത്തിയ പരിശോധനകളിൽ ഇത് സംബന്ധിച്ച രേഖകൾ തെളിവുകളും പിടിച്ചെടുക്കാൻ സിബിഐ സംഘത്തിന് സാധിച്ചു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലാലു പ്രസാദിനും കുടുംബത്തിനുമെതിരെയുള്ള അന്വേഷണം സിബിഐ പുനരാരംഭിക്കുന്നത് ലാലുവിന്റെ മകനും നിലവിൽ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവരെ ഈ കേസിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് മുൻപിൽ കാണുന്നത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ സിബിഐ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതായത് ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഭൂമി എഴുതി വാങ്ങിയതിന്റെ കൂടുതൽ രേഖകൾ ആരുടെയെല്ലാം പേരിലേക്കാണ് ഭൂമി എഴുതി വാങ്ങിയത് എന്ന് സംബന്ധിച്ച് ആ ഒരു വിവരങ്ങൾ കണ്ടെത്തുന്നതിലുള്ള പരിശോധനകൾ തുടരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഏതായാലും രജനി സൂചിപ്പിച്ചതുപോലെ ബീഹാറിൽ ലാലു പ്രസാദിനും കുടുംബത്തിനും വീണ്ടും കുരുക്കുമുറുകയാണ് ലാലു പ്രസാദ് കേന്ദ്രമന്ത്രിയായിരിക്കവേ നടത്തിയിട്ടുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരിക്കവേ നടത്തിയിട്ടുള്ള അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ പുനരാരംഭിക്കുന്നത് അത് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ ജോലിക്ക് പകരം ഭൂമി എഴുതി വാങ്ങിയതിന്റെ വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അല്ലെങ്കിൽ അന്വേഷണ സംഘം പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ അന്വേഷണം പുനരാരംഭിക്കുന്നത് റെയിൽവേ അഴിമതി കേസിൽ ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരെ സിബിഐ പുനരന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ജിഷ്ണു കൃഷ്ണൻ റിപ്പോർട്ട് നൽകിയതാണ്